ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ഇന്ന് ലോകം മൊത്തം കൊറോണയുടെ ഭീതിയിൽ കഴിയണ ഈ സമയത്ത് ആ രോഗം വരാതിരിക്കാനായി നമുക്ക് നമ്മുടെ ഗവൺമെൻറ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതേപടി അനുസരിക്കാം. രോഗം വന്ന് ചികിത്സിക്കുന്നതിലും നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്. സാധാ ഒരു ജലദോഷമോ പനിയോ വന്നാൽ പോലും പേടി തോന്നണ ഈ സമയത്ത് രോഗമുള്ളവരും ഇല്ലാത്തവരും ഒരുപോലെ മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് നല്ല ഷോർട്ടേജും ഉണ്ട്. ഇനിയുള്ള സ്ഥലങ്ങളിലാണെങ്കിലോ ഭയങ്കര വിലയുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നമുക്ക് തന്നെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് മാസ്ക് ഉണ്ടാക്കിയെടുക്കാം, അതും ഒട്ടും ചിലവില്ലാതെ തന്നെ. അപ്പോൾ എല്ലാവരും വീട്ടിലും സ്യൂയിങ് മെഷീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇതിന് കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. കട്ടിയുള്ള ഒരു പീസ് കോട്ടൺ ക്ലോത്തും ഒരു സൂചിയും നൂലും മാത്രം മതി. ഇത് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മാസ്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. 7 ഇഞ്ച് നീളവും 6.5 ഇഞ്ച് വീതിയുമാണ് ഞാനിപ്പോൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്ലോത്ത് ഇവിടെ റെഡിയായി. പിന്നെ 1.5 ഇഞ്ച് വീതിയിൽ ഇതുപോലെ 2 പീസ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത്ത് ഇത്ര വേണ്ട കേട്ടോ, നമുക്ക് ആവശ്യത്തിൽ കൂടുതലുള്ളത് പിന്നീട് കട്ട് ചെയ്ത് കളയാം. പിന്നെ ഇത് 5 ഇഞ്ച് നീളമാണ് ഈ ഇലാസ്റ്റിക്കിന്, 1/4 ഇഞ്ച് വീതിയാണുള്ളത്. 2 പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് പകരം നമുക്ക് തുണി കൊണ്ട് തന്നെ ത്രെഡ് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലൊരു കമ്പിയാണ്. ഇത് നമുക്ക് ഹാർഡ് വയേഴ്സ് കടകളിലൊക്കെ കിട്ടും. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ കോഡിൽ കൂട്ടിപ്പിടിച്ച് ചുറ്റിയിട്ടുണ്ടാവില്ലേ, ആ കമ്പിയാണത്. ഇനി അതില്ലെങ്കിൽ നമുക്ക് അതിന് പകരം ഇതുപോലൊരു വയർ പീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലെ കമ്പി എടുത്തിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ബ്ലേഡ് കൊണ്ട് ആ കവറിങ് കളഞ്ഞിട്ട് നമുക്കതിൻ്റെ ഉള്ളിലുള്ള ചെമ്പ് കമ്പി മാത്രമായിട്ട് എടുക്കുക. ഇതിപ്പോൾ കട്ടിയുള്ള വയറായത് കാരണം കൂടുതൽ കമ്പിയുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി മതിയാവും. അപ്പോൾ പകുതി എടുത്ത് ഇതുപോലെ നന്നായി ഒന്ന് പിരിച്ചു വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ എഡ്ജ് ഈവനായി നിൽക്കുന്നതിന് വേണ്ടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് പ്രസ് ചെയ്ത് തന്നെ പിരിച്ചു കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ട കമ്പിയുടെ പോലെ തന്നെ ഇത് ഫ്ലെക്സിബിളാണ്. ഇത് 5 ഇഞ്ച് നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കുട്ടികൾക്കാവുമ്പോൾ 5 ഇഞ്ച് മതിയാവും. ഇപ്പോൾ ഇത് ഒരു ഇതുപോലെ നമ്മൾ പിരിച്ചു വയ്ക്കുകയാണെങ്കിൽ കുത്തി തറയ്ക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാസ്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. ഇനി ഒരു സൂചിയിൽ നൂല് കോർത്തിട്ട് നമുക്കിത് തുന്നിയെടുക്കാം. 6.5 ഇഞ്ച് മെഷർമെൻറ്റിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഭാഗമാണിത്. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് ചെറുതായി മടക്കുക, പിന്നീട് വീണ്ടും ഒന്നും കൂടി മടക്കുക. ഇനി നമുക്കിത് തുന്നിയെടുക്കാം. ഇതിൻ്റെ അരികെ ഒന്ന് തുന്നിയെടുക്കാം. അങ്ങനെ ഈ ഒരു സൈഡ് തുന്നിക്കഴിഞ്ഞു. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും തുന്നിയെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, പിന്നെ വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് തുന്നിയെടുക്കാം. ഇനി നമ്മൾ തുന്നിയ ഒരു സൈഡിൽ നിന്ന് താഴത്തേക്ക് 1 ഇഞ്ച് അളന്നതിന് ശേഷം അവിടെ മുതൽക്ക് 1/2 ഇഞ്ച് വീതിയിൽ 3 പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. വളരെ ഈസി ആയിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് കാശ് കൊടുത്തൊന്നും ഇത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതുപോലെ ഒരു സൂചിയും നൂലും ഒരു പീസ് കോട്ടൺ ക്ലോത്തും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ 3 പ്ലീറ്റ് ഇട്ടതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുന്നിയെടുക്കാൻ കഴിയും. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ഈ സൈഡും നമുക്ക് ഇതുപോലെ ഒന്ന് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇനി പിൻ വേണമെന്നില്ല, പിന്നില്ലാതെ ജസ്റ്റ് ഒന്ന് റഫായിട്ട് സൂചി നൂല് ഉപയോഗിച്ച് ഒന്ന് തുന്നി വെച്ചാലും മതി. അതും ഞാൻ കാണിക്കാം. ഇത് ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈസി ആകുന്നതിന് വേണ്ടിയാണ്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 5 ഇഞ്ച് നീളമുള്ള കമ്പി ഉണ്ടല്ലോ, അത് മടക്കി തുന്നിയിട്ടുള്ളതിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് സെൻറ്ററിലായിട്ട് കൊണ്ടുവന്ന് വെക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ കൂടെ നമ്മൾ ഓവർലോക്ക് ചെയ്യുന്നത് പോലെ തുന്നി കൊടുക്കണം.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു 2-3 റൗണ്ട് നൂല് ചുറ്റിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ ആ കമ്പിയുടെ എഡ്ജൊന്നും തുണിക്ക് പുറത്ത് വരില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് നീളത്തിൽ ഞാൻ അങ്ങനെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂക്കിന് മീതെ അത് പ്രസ്സാക്കി വെച്ചാൽ ഗ്യാപ്പൊന്നും ഇല്ലാതെ ശരിക്കിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കമ്പി വെച്ചിട്ടുള്ളത്. ഇനി നീളത്തിൽ കട്ട് ചെയ്തിട്ടുള്ള ഈ പീസ് സൈഡിലായിട്ട് തുന്നി പിടിപ്പിക്കണം. അപ്പോൾ 2 സൈഡിനും കൂടെ ഈ ഒരൊറ്റ പീസ് മതി. അതുകൊണ്ട് നമുക്കിതിനെ ഹാഫാക്കാം. അപ്പോൾ ഈ പീസ് ഇതുപോലെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ നമുക്ക് തുന്നിയെടുക്കണം. അപ്പോൾ ഇതിവിടെ തുന്നിക്കഴിഞ്ഞു. നമ്മൾ മെഷീനിൽ തുന്നുന്ന പോലെ തന്നെ നീറ്റായി വന്നിട്ടുണ്ട്. ഇനി അധികം നിൽക്കുന്ന തുമ്പിനെ ഉള്ളിലേക്ക് മടക്കുക. പിന്നെ ഈ ഭാഗം ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുന്നിയെടുക്കുക ഇവിടെ. അതിനുശേഷം നമുക്ക് ഈ ഭാഗത്ത് എലാസ്റ്റിക് വെച്ച് കൊടുത്ത് തുന്നിയെടുക്കുക. ശരിക്കും ഈ സൈഡിൽ വയ്ക്കുന്ന നീളത്തിലുള്ള പീസ് ഉണ്ടല്ലോ, അത് നമ്മുടെ ക്ലോത്തിൻ്റെ സൈഡ് ഭാഗമാണെങ്കിൽ നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. അതല്ലെങ്കിൽ 2 പ്രാവശ്യമായിട്ട് ഫോൾഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ സൈഡിലുള്ള പീസ് നമ്മളെപ്പോഴും തുണിയുടെ അരികു ഭാഗം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ തന്നെ തുന്നുക. ഇനി ലാസ്റ്റിൽ എത്തുന്ന സമയത്ത് നമ്മൾ ഈ വശത്ത് ചെയ്ത പോലെ തന്നെ അധികം നിൽക്കുന്ന തുണിയെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് അധികം മതി കേട്ടോ. അതിന് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് കളയാം. ഇനി ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഇലാസ്റ്റിക്കിൻ്റെ അറ്റം ഇവിടെ വെച്ച് തുന്നി പിടിപ്പിക്കുക. അപ്പോൾ ഈ ഒരു സൈഡ് നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും തുന്നിയെടുക്കാം. അങ്ങനെ നമ്മുടെ കുഞ്ഞ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും സ്യൂയിങ് മെഷീൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ അതില്ലാതെയും മാസ്ക് ഉണ്ടാക്കാമെന്നുള്ളതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ മാസ്ക് ധരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാം. കടകളിലൊന്നും ശരിക്കും മാസ്ക് കിട്ടാനില്ല. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇത് ഞാൻ വലിയവർക്കായിട്ട് മെഷീനിൽ തയ്ച്ച മാസ്കാണ് കേട്ടോ. ഇതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, കഴിയണതും ഇതുപോലെ മാസ്ക് നമ്മൾ വീട്ടിനകത്താണെങ്കിൽ കൂടെ മാസ്ക് ധരിക്കുക. കാരണം ചെറിയ നിസ്സാരമായിട്ടുള്ള ജലദോഷമാണെങ്കിൽ കൂടെ മറ്റുള്ളവർക്ക് വരാതിരിക്കാനും അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് പകരാതിരിക്കാനും നല്ലതാണ്. പിന്നെ ഇതുപോലെ ക്ലോത്തിൽ നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്ത മാസ്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് തിളച്ച വെള്ളത്തിലിട്ട് നന്നായി വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാം. റീയൂസബിളാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, അറിയാത്തവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. പിന്നെ കൊറോണ എന്ന ഈ മഹാവിപത്തിൽ നിന്നും നാടിൻ്റെയും നമ്മുടെയും ലോകത്തിൻ്റെ തന്നെ രക്ഷയ്ക്കായി നമുക്ക് ഒത്തൊരുമിക്കാം, അതിനായി സഹകരിക്കാം. അപ്പോൾ എല്ലാവരുടെയും നന്മയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ, താങ്ക് യു.